സ്വാഗതം. നമ്മുടെ രാജ്യത്ത് 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വളരെ ചുരുക്കം ഇൻഷുറൻസ് കമ്പനികൾ അത് അനുവദിച്ചിരുന്നെങ്കിലും അതിൻ്റെ പ്രീമിയം, അതിൻ്റെ ക്ലെയിമും ഒക്കെ വൻ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി IRDAIയുടെ ഒരു പുതിയ ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. ഇത് പ്രകാരം മുതിർന്ന പൗരന്മാർക്ക് ഇൻഷുറൻസ് എടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പുതിയ മാനദണ്ഡങ്ങൾ ഏപ്രിൽ 1 മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. ഇതനുസരിച്ച് ഇൻഷുറൻസ് കമ്പനികൾ പുതിയ ഇൻഷുറൻസുകൾ അവതരിപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.